വെൽക്കം ബാക്ക് ടു ആശിസ് ഗെയിമിംഗ് വ്ളോഗ്. അപ്പോൾ സ്ട്രീം ലാബ്സ് എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നതും അതിൻ്റെ തമ്പിലും കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് തന്നെ നമുക്ക് സ്ട്രീം ലാബ്സ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് സ്ട്രീം ലാബ് എന്ന് സെർച്ച് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. ലൈവ് സ്ട്രീമിങ്ങിൻ്റെ മറ്റൊരു ആപ്ലിക്കേഷനാണ് ഈ സ്ട്രീം ലാബ് എന്ന് പറയുന്നത്. ഓൾറെഡി ഓംലെറ്റ് ആർക്കഡ് എന്ന് പറഞ്ഞൊക്കെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ സ്ട്രീം ലാബ്സ് കുറച്ചും കൂടി നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. പർച്ചേസ് വേർഷൻ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ട്രയൽ വേർഷൻ തന്നെ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഡൗൺലോഡ് ചെയ്യാം. ഞാൻ കുറച്ച് വീഡിയോ കുറച്ച് സ്പീഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്ത ശേഷമുള്ള വിഷ്വൽസ് ബാക്കി കാണാം. നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ടാണ് ആ ഒരു ടൈപ്പ് ഡൗൺലോഡ് ആകുന്നത്. സ്പീഡ് ചെയ്തിട്ടും ഇങ്ങനെയാണ് ഡൗൺലോഡ് ആകുന്നത്. ഓക്കെ, നമുക്ക് കോംപ്ലീറ്റ് ആക്കണം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. രണ്ട് ഫോണിലായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയതുകൊണ്ട് ഞാൻ വേറെ ഫോണിൽ നിന്നാണ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ആ സ്റ്റാർട്ടിങ്ങൊക്കെ ഒന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ഓണാക്കിയ ഉടൻ സൈനപ്പ് ചെയ്യണം. അപ്പോൾ അത് യൂട്യൂബിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെങ്കിൽ യൂട്യൂബ് സൈനപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് സൈൻ വിത്ത് യൂട്യൂബ് ക്ലിക്ക് ചെയ്യാം, ലോഗിൻ വിത്ത് യൂട്യൂബ്. ഫേസ്ബുക്ക് ആണെങ്കിൽ ചെയ്യണമെങ്കിൽ ഫേസ്ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ട്വിച്ച് ആണെങ്കിൽ ട്വിച്ച് വെച്ച് ചെയ്യാം. അല്ലെങ്കിൽ വേറെ പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ അടിയിലുണ്ട്, അത് പ്ലാറ്റ്ഫോമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലാറ്റ്ഫോമിലേക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇമെയിൽ ഐഡിയും പാസ്വേഡൊക്കെ കൊടുത്ത് സൈനപ്പ് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക് ഇമെയിൽ ഐഡി നമുക്കിവിടെ വിസിബിൾ ആവില്ല. അപ്പോൾ കൊടുത്ത ശേഷം അലവടിക്കുക, കുറച്ച് പെർമിഷൻ കാര്യങ്ങളിങ്ങനെ കൊടുക്കാനുണ്ട്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ അതിൻ്റെ മുമ്പിൽ എന്ന് വെച്ചാൽ നമ്മുടെ ക്യാമറയാണ് കൊണ്ട് അതോ സ്ക്രീനാണോ നിങ്ങൾക്ക് മിറർ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക, ലൈവ് വേണ്ടതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇനി നമുക്ക് വേണ്ട ഇതും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാം. അലേർട്ട് ബോക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ലൈവിൽ കാണേണ്ടത് അതൊക്കെ ക്ലിക്ക് ചെയ്യാം. അതിപ്പോൾ ഇവിടുന്ന് എടുക്കണമെന്നില്ല, ജസ്റ്റ് ഞാനെല്ലാം അടിച്ചു വിടുകയാണ്. നമുക്ക് എന്തായാലും പുറത്തുനിന്ന് ഓൾറെഡി രണ്ടാമത് ഈ ഓപ്ഷൻ അവൈലബിൾ ആണ്, അതുകൊണ്ട് നമുക്കിതിപ്പോൾ നോക്കണമെന്നില്ല. രണ്ട് അടിച്ചു കൊടുത്തു. ഇപ്പോൾ എനിബിൾ ക്യാമറ ആൻഡ് മൈക്കൊക്കെ നമ്മൾ പെർമിഷൻ കൊടുക്കണം, അതൊക്കെ പെർമിഷൻ കൊടുക്കാം. ശേഷം ഞാൻ രണ്ടാമത്തെ ഫോണിലാണ് കാണിക്കുന്നത്. സ്റ്റാർട്ടിങ് മാത്രമാണ് അതിനകത്ത് നമ്മൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അത് നമ്മളെന്തായാലും ഇപ്പം ക്യാൻസൽ അടിച്ചു കൊടുക്കുകയാണ്, അത് ക്യാൻസൽ അടിക്കരുത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് സെറ്റിങ്സ് ഒന്ന് പരിചയപ്പെടാം. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പോൾ ട്വിച്ച്, യൂട്യൂബ്, ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ളത് അതുമായിട്ട് കണക്ട് ചെയ്യുക. കസ്റ്റം ആർ ടി എം പി സെർവറും അവൈലബിൾ ആണ്. നമുക്ക് സെറ്റിങ്സ് തുറന്നിട്ട് നമുക്ക് നോക്കാം. ഇതിനകത്ത് നമുക്ക് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്താം. വാട്ടർ മാർക്കിൻ്റെ പ്ലേസ്മെൻറ്റ് ചേഞ്ച് ചെയ്യാം, ബ്രോഡ്കാസ്റ്റ് ചെയ്യാം. ഇത് നമുക്ക് സ്ട്രീം ലാബ്സ് ഓബിയസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, റിമോട്ട് കൺട്രോൾ. അപ്പോൾ അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം സ്ട്രീം ലാബ്സിനെ പറ്റി, എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ കാണുന്ന മെനുവിൽ ഈ കാണുന്ന അലോ ഒന്ന് കൊടുത്തിട്ടുള്ളത് സ്റ്റാർട്ടിന് അടിച്ചിട്ടില്ലെങ്കിൽ ലൈവിൽ നമ്മുടെ സ്ക്രീനും കാര്യങ്ങളൊന്നും വരില്ല. ക്യാൻസലാണ് അടിക്കുന്നതെങ്കിൽ സ്ക്രീനും കാര്യങ്ങളൊന്നും വരില്ല, ലൈവ് ബ്ലാങ്ക് ആയിരിക്കും. നമ്മൾ കൊടുത്ത ഫോട്ടോസും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവും. ഇപ്പോൾ ഈ അടിയിൽ കൊടുത്തെങ്കിൽ കാണാൻ പറ്റും ആശീസ് ഗെയിമിംഗ് ബ്ലോഗ് എന്ന് വെച്ചിട്ട്, ആ ഇത് മാത്രമേ ലൈവിൽ കാണാൻ സാധിക്കൂ. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ക്രീൻ ഏറ്റവും അടിയിലായിട്ട് വരാൻ ശ്രദ്ധിക്കണം. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ഏറ്റവും അടിയിലായിരിക്കണം. പിന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശേഷം നിങ്ങളെ ഒരു സൈസിന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ എൻ്റേതായ സൈസിനാണ് വെച്ചിട്ടുള്ളത്, നിങ്ങളുടെ സൈസിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഇത് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അലൈറ്റ് മോഷനാണ്. ഇതിനകത്ത് നമുക്ക് ആ ഒരു സൈസ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വേണ്ട സൈസിനുള്ള ഇത് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ട് അതിൽ നമുക്ക് വേണ്ട ആനിമേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എഫ് പി എസ് മാക്സിമം 30 ആണ്. ഇനിയിപ്പോൾ അത് കൂടിയിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്തായാലും 30 ആണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ സെലക്ട് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനെന്തായാലും ഈ ഒരു ഓപ്ഷൻ സ്കിപ്പ് ചെയ്യണം. ഇതിനകത്ത് നമുക്ക് ഓഡിയോയും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ചെയ്യാൻ അറിയുന്നവരായിരിക്കും എന്തായാലും നമ്മൾ എന്തായാലും സ്കിപ്പ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും വീണ്ടും സ്ട്രീം ലാബ്സിലേക്ക് തിരിച്ചു വരാം. പിന്നെ ഫോട്ടോ ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ സൈഡ് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3.5 മാർക്കിനകത്ത് നിന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്യണം. ശേഷം പ്ലസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അതെല്ലാം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വെച്ചാണ്, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ലോഗോയും കാര്യങ്ങളെല്ലാം അതിൻ്റെ മേലേക്ക് ആയിട്ടാണ് വെച്ചത്. അതായത് നമ്മളത് ലോഗോ ഇമേജ് അടിയിൽ കൊണ്ടുപോകുകയാണെങ്കിൽ ഇപ്പോൾ ലോഗോയുടെ പകുതിയാണ് വെച്ചത്, കണ്ടില്ലേ? എനിക്ക് ആ ഒരു വീട്ടിലത് കാണാൻ സാധിക്കും. അപ്പോൾ ലോഗോ ഏറ്റവും ടോപ്പിലായിരിക്കണം വരേണ്ടത്. നമ്മൾ ടോപ്പിൽ വെക്കുന്ന സാധനം ടോപ്പിലേക്ക് വരണം. സ്ക്രീൻ ഏറ്റവും അടിയിലായിട്ടും അതിന് മേലെ ലോഗോ,
അതിൻ്റെ മേലായിട്ട് നമ്മൾ അതിന് ശേഷം വെക്കുന്നത് ഇപ്പോൾ ഈ ജി പേ നേരിയൊക്കെ ഗൂഗിൾ പേ അതൊക്കെ അതിൻ്റെ മേലായിട്ട് വെക്കണം. അപ്പോൾ അടിക്കണം വലിയ ഇത് മാത്രം സ്ക്രീനിന് തൊട്ട് മേലായിട്ടും അതിന് മേലെ ബാക്കി രണ്ടുമായിട്ട് നമ്മൾ ചെയ്യണം. നിങ്ങൾക്ക് ആ വീഡിയോ തന്നെ അത് വിസിബിൾ ആണെന്ന് തോന്നുന്നത്. ഇപ്പം ഇമേജ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. ടെക്സ്റ്റ് വേണമെങ്കിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ഇമേജ് ഇപ്പോൾ ഡിവൈസിൽ നിന്നും സ്ട്രീം ലാബ് ലൈബ്രറി ഉണ്ട്. ഡിവൈസിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണമെങ്കിൽ ഇനിയിപ്പം ആഡ് പിടിച്ചിട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലിങ്ക് വഴി വീഡിയോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ജിഫ് ഫയലൊക്കെ ആക്കിയിട്ട് ചെയ്യുന്ന ഇതുണ്ട് ആനിമേറ്റഡ്, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ആഡ് ക്യാമറ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സെൽഫായിട്ട് കണ്ടുകൊണ്ട് ഗെയിം, അപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്ത് തന്നെ സെൽഫായിട്ട് നമ്മളെയും കൂടി കാണാം, അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആ ഓപ്ഷൻ എന്തായാലും എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്യാണ്, ആ ഡിലീറ്റ് ചെയ്ത് വിടുകയാണ്. അപ്പം ഞാൻ എന്തായാലും അത് ഡിലീറ്റ് ചെയ്യാണ്. നമുക്കതിപ്പം മെയിൻ മെനുവിലേക്ക് തന്നെ പോകേണ്ടിട്ട് ഈ കാണുന്ന നടുക്കൾ റെഡ് ബട്ടൺ ഞെക്കിയാലാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ സ്ട്രീംലാബ്സ് ഒന്നുകൂടെ ഓൺ ചെയ്ത് കാണിക്കാം. ഈ കാണുന്ന സ്റ്റാർട്ട് നൗ അടിച്ചാൽ മാത്രമേ നമ്മുടെ ഡിസ്പ്ലേ വിസിബിൾ ആകൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഡിസ്പ്ലേ വിസിബിൾ ഉണ്ടായിരുന്നു. നേരത്തെ അത് ബ്ലാങ്ക് ആയിരുന്നു. ആ ഒരു ടൈപ്പിൽ തന്നെ ആയിരിക്കും നമ്മൾ ക്യാൻസൽ അടിച്ചാൽ ഉണ്ടാവുക, ലൈവിലും ബ്ലാങ്ക് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്റ്റാർട്ട് അടിച്ചിട്ട് ആപ്ലിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ശേഷം നിങ്ങൾ എക്സിറ്റ് അടിച്ച് പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.